എവിടേക്കാ ഇത്ര സന്തോഷത്തില്? ഇതിനു മുന്നേ നിന്നെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അതൊക്കെ ഉണ്ട്, നീ മാറ്. ഞാനും കൂടി അറിയട്ടടാ. എന്റെ സലോമി ഗർഭിണിയാടാ. അത്രേ ഉള്ളൂ? അതെന്താ ഇത്ര നിസ്സാര? സ്ത്രീകൾ ഗർഭം ധരിക്കുന്നതേ ഈ ലോകത്ത് ആദ്യമൊന്നുമില്ലല്ലോ. തന്നെയുമല്ല, സലോമി ഗർഭം ധരിച്ചു എന്ന് അറിയാത്തവർ ഈ ലോകത്ത് നീയല്ലാതെ മറ്റാരുമില്ല. അതെയോ? പാവം, എന്നോട് പറയാൻ പേടിച്ചിട്ടാ. തീർച്ചയായും നീ വാ, നമുക്ക് ഈ സന്തോഷമൊന്ന് ആഘോഷിക്കാം. വേണ്ട, ഞാൻ ഇനി കുടിക്കില്ല, നിർത്തി. സാരല്ല, ഇന്ന് മാത്രം. കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, നീ വാ. സലോമിനെ പത്രോസിന്റെ വീട്ടിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. നിനക്കറിയില്ല, ഞാൻ പലപ്പോഴും ആ വഴിക്ക് പോകുമ്പോൾ അവൾ അവിടെ എങ്ങനെ ശൃംഗരിച്ച് നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. നീ കണ്ടോ? പിന്നെ ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടത്. അടിക്ക അടിച്ചോളൂ. ഒരു ദിവസേ ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് അവൻ അവളെ കയറി പിടിക്കണത് ഞാൻ കണ്ടത്. എനിക്കൊന്നെ കൊല്ലണം. അയാളെന്നെ കൊല്ലാൻ വരുവാ. ഞാൻ എങ്ങോട്ട് പോവാനാ പത്രോച്ച? സലോമി, യഥാർത്ഥത്തിൽ നിന്റെ ഗർഭത്തിന് ഉത്തരവാദി ആരാ? ഓ, അക്കാര്യത്തിൽ പത്രോച്ചനും എന്നെ സംശയല്ലേ? അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. വ്യഭിചാരം സ്വർഗവാതിൽ കൊട്ടിയടയ്ക്കും.
സലോമി ഇപ്പൊ പോ. തന്നെ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. ആണും പെണ്ണുമല്ലാത്ത ഈ ജന്തുവിനെ സൃഷ്ടിച്ച ദൈവത്തിനോടാണ് എനിക്ക് പക. സലോമിയായിട്ട് തന്റെ സ്വർഗരാജ്യം മുടക്കുന്നില്ലേ പത്രോച്ചാ? ഏ? എന്തായാലും ഞാനല്ലല്ലോ. അതും സംശയമാണ്. അല്ല, എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നു. പത്രോച്ചനും? അതെങ്ങനാ? നമ്മൾ തമ്മിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ഒരു സംശയം ചോദിച്ചത്? അത് പിന്നെ ഏതായാലും സലോമി ഇനി ഇവിടെ വരരുത്. സലോമി എന്തിനാ കരയുന്നേ? കുഞ്ഞുങ്ങൾ ഉണരും. പത്രോച്ചന എന്റെ ഗർഭത്തിന് ഉത്തരവാദിയെന്ന് വിശ്വസിക്കുന്ന ഭർത്താവും ലോകവും ഒരു വശത്ത്, പക്ഷെ ഇതാരെന്നറിയാത്ത പത്രോശൻ മറുഭാഗത്ത്. എന്റെ ഭർത്താവ് തന്നെയാണ് ഇതിന് ഉത്തരവാദിയെന്ന് ഞാൻ എങ്ങനെ ഇവരൊക്കെ ബോധ്യപ്പെടുത്തും? സലോമി, കുഞ്ഞുങ്ങൾ ഉണരും. നീ ഇതിനകത്താണെന്ന് അറിഞ്ഞാൽ ഇനി എല്ലാവരും കൂടി. അറിഞ്ഞോ അറിയാതെയോ ഞാനും എന്റെ ശരീരവും പലതവണ പാപം ചെയ്യാൻ പത്രോച്ചനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതിനൊരു പ്രായശ്ചിത്തം ചെയ്യാൻ പത്രോച്ചൻ എന്നെ അനുവദിക്കണം. എനിക്ക് മാപ്പ് തരണം. മദന്നാ മറിയത്തിനോട് പോലും കർത്താവ് മാപ്പാക്കിയത് പത്രോച്ചനെ അറിയാലോ. കർത്താവേ, കർത്താവേ, കർത്താവേ.